ചിരട്ടയിലെ വെള്ളം പോലും മറച്ചു കളയണമെന്ന് പറഞ്ഞ് ഡെങ്കിപ്പനിക്കും എലിപ്പനിക്കുമെതിരെ ആളുകളെ ബോധവൽക്കരിക്കുന്നവരുടെ നാട്ടിൽ നിന്നാണ് ഇങ്ങ് കൊച്ചിയിൽ നിന്നാണ് ഈ കാഴ്ച. എറണാകുളം KSRTC സ്റ്റാൻഡിലെത്തി ടിക്കറ്റ് എടുത്താൽ എലിപ്പനിയും ഡെങ്കിപ്പനിയും ഇവിടെ ടിക്കറ്റിനൊപ്പം ഫ്രീ ആണ്. യാത്രക്കാർക്കിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എലികളുടെ ഓട്ടം. കൊതുകുകൾക്ക് പെറ്റുപെരുകാൻ പാകത്തിന് എവിടെ നോക്കിയാലും വെള്ളക്കെട്ട്. ആളുകൾ ഇരിക്കേണ്ട സീറ്റുകൾ കടിയിലും ചുറ്റിനും മലിന ജലം. എലികളുടെ കടി കിട്ടാതെ അഴുക്കുവെള്ളത്തിൽ വീഴാതെ ബസ് കയറാൻ പറ്റിയാൽ ഭാഗ്യമെന്ന് യാത്രക്കാർ. മലിനജലമാണ് ഇവിടെ പോകുമ്പോൾ വീട്ടിലെത്തുമ്പോൾ ഈ ഇല്ലാത്ത രോഗങ്ങളായിട്ടാണ് അവിടെ ചെല്ലുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വെള്ളം വരെ ഞാൻ കുടിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. കീപ് യുവർ സിറ്റി ക്ലീൻ എന്ന് എഴുതിയിരിക്കുന്ന ബസ് സ്റ്റാൻഡിലെ ഈ ബോർഡാണ് അഴുക്കുജലത്തിന് നടുവിലുള്ള KSRTC ബസ് സ്റ്റാൻഡിലെ ഏറ്റവും വലിയ തമാശകളിലൊന്ന്. കൊച്ചിയിലെ കാനകളെ തോൽപ്പിക്കും വിധം KSRTC ബസ് സ്റ്റാൻഡിനകത്ത് സ്വന്തമായ ഒരു അഴുക്കുചാല്. മാലിന്യങ്ങൾ അത്രയും കെട്ടിക്കിടന്ന് ചീഞ്ഞു നാറുന്നു. വിദേശികളും സ്വദേശികളുമായ യാത്രക്കാർക്ക് മുന്നിൽ മെട്രോ സിറ്റിയുടെ ചിത്രം ഇതാണ്. മൂത്രത്തിന്റെ വാടയും എല്ലാം കൂടെ കെട്ടിക്കിടന്ന് ഇനി പല രോഗങ്ങളും ഉണ്ട്. ഇതൊക്കെ കാരണം നമ്മുടെ ഇതിനെ കുറിച്ച് ഓർത്തിട്ട് പുച്ഛ പറയാൻ വാക്കുകളില്ല. നമ്മുടെ സ്റ്റാൻഡിനെ പറ്റി ഓർത്തിട്ട് ഈ വീൽ ബേസിന് മുകളിലൂടെ പോകുമ്പോൾ കാലം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ നേരെ വീഴുന്നത് ഈ അഴുക്കു വെള്ളത്തിലേക്കായിരിക്കും. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഗോഡൗണിനേക്കാൾ ദയനീയമാണ് അകത്തെ കാഴ്ചകൾ. ഇവിടെ ഇരുന്നാണ് ആളുകൾ ഭക്ഷണം കഴിക്കുന്നതുൾപ്പെടെ. വെള്ളക്കെട്ട് സ്ഥിരമായപ്പോൾ മീനുകളും പെറ്റുപെരുകി. മദ്യപിച്ചും പുകവലിച്ചും രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ആളുകൾ തമ്പടിക്കുന്നതും ഇതേ KSRTC ബസ് സ്റ്റാൻഡിനകത്ത്. ആരും ഇതൊന്നും കണ്ട മട്ടേയില്ല. നമ്മളിപ്പോ ആദ്യമായിട്ടാണ് ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെ കാണുന്നത്. കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടാണ് വരാൻ വേണ്ടിയിട്ട്. ആയിരിക്കാനൊന്നും ഇവിടെ പറ്റത്തില്ല, ബസ് സ്റ്റാൻഡ് അത്ര പോരാ. ഈ ദുരിതത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ പുതിയ ബസ് സ്റ്റാൻഡ് എന്ന വാഗ്ദാനവും ആവർത്തിക്കുകയാണ്. പറഞ്ഞു പറ്റിച്ച് മടുത്തില്ലേ എന്നാണ് ജനങ്ങളുടെ തിരിച്ചുള്ള ചോദ്യം. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം റിയ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.